നാല് സ്കൂളുകൾ ചേർന്ന് നടത്തുന്ന ഒരു കലോത്സവമായിട്ട് മാറാതിരിക്കാനാണ്. അടുത്ത വർഷം വേറെ വേണ്ടി വേറെ സ്കൂൾസായിരിക്കും, അവിടെയും ഇങ്ങനെ ഒരു അതൊരു ഗ്രാമോത്സവമായിട്ട് മാറണം എന്നുള്ള തന്നെയാണ് ചെയർമാന്റെയും ഒരു ആഗ്രഹം പറഞ്ഞത്. കൂടുതൽ ജനപങ്കാളിത്തത്തിന് വേണ്ടി ഞങ്ങൾ ഒരു ദീർഘശിഖ പ്രയാണം പ്ലാൻ ചെയ്തു. അതായത് ഞങ്ങളുടെ തറവാട് സ്കൂൾ എന്ന് പറയുന്നത് വടകരയാണ്. വടകരയിൽ ഞങ്ങളുടെ ചെയർമാൻ ഞങ്ങൾക്കൊരു ദീപം പകർന്നു തരികയും ആ ദീപം കെടാതെ നമ്മുടെ സിറ്റികളെയും ടൗണുകളെയും പുറത്തെടുത്തുകൊണ്ട് ഗോകുലത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളും ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ അവർ തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് ഒരു ജനകീയ ഒരു കലോത്സവമായിട്ട് മാറ്റി എല്ലാ സിറ്റിയും ഞങ്ങൾ വിസിറ്റ് ചെയ്തു. ഓരോ സ്കൂളിൻ്റെയും ഈ പരിധിക്കുള്ളിൽ അത് കടക്കുമ്പോൾ ആ സ്കൂൾ അത് ഏറ്റെടുത്തുകൊണ്ട് മറ്റേ സ്കൂൾ നമ്മൾ പിൻവാങ്ങാം. എന്താ അത് ഞങ്ങൾ അടുത്ത തീരുമാനിച്ചിട്ടില്ല. അച്ഛനുണ്ട് അതിൽ നിന്നും ഞങ്ങൾക്ക് അവിടെ നിന്ന് പകർന്നു തരുന്ന ആ ദീപം വരുത്തി ഇവിടെ തെളിയിക്കുക, അത് കെടാതെ സൂക്ഷിക്കും. പിന്നെ ആ ദീപം വടകര അവിടെ നിന്ന് ഞങ്ങൾ കൊണ്ടുവരുന്ന ആ ദീപം ഇവിടെ തെളിയിച്ച് പിന്നെ ഈ ഈ ഈ ടോർച്ച് അത് പിന്നെ കത്ത് കെടുത്തുന്നതിന് മുമ്പ് അതിൽ നിന്ന് ഒരു നാളമെടുത്ത് അടുത്ത വർഷം ഏത് സ്കൂളിലാണ് അത് നടത്താൻ പോകുന്നത്, ഈ കലോത്സവം നടത്താൻ പോകുന്നത്, അവിടെ അത് കെടാതെ സൂക്ഷിച്ചു വെക്കാം. എന്നിട്ട് അതിൽ നിന്നും ദീപം പകർന്നിട്ട് നാളം പകർന്നിട്ട് അടുത്ത വർഷത്തെ വേണ്ടി അത് ഉപയോഗിച്ചിട്ട് ആ അത് ഏത് സ്കൂളിലാണോ അവിടെ നിന്ന് വീണ്ടും അത് വേറൊരു ഈ കെടാവടത്തിലേക്ക് ആ തിരി പകർന്നുകൊണ്ട് അടുത്ത സ്കൂളിൽ സൂക്ഷിക്കുക. അങ്ങനെ അതൊരിക്കലും കെടാതെ സൂക്ഷിക്കാം. അത് ഈ സ്കൂളുകള് എന്നൊക്കെ നിലനിൽക്കുന്നതല്ല. അപ്പോ അത് അവസാനം വരെ ആ ഒരു ദീപം കെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അത് ഞങ്ങള് ഇങ്ങനെ പ്രതിജ്ഞാബദ്ധരാണ് ഞങ്ങൾ ചെയ്തത്. ഇപ്പൊ എത്ര കുട്ടികൾക്ക് ആയിരത്തിനടുത്താണ് പരിചയപ്പെടാൻ.